Hi guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് വിവോയുടെ V23e എന്ന് പറയുന്ന ഈ ഒരു മോഡലാണ്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് നാളത്തേക്കാണ് ലോഞ്ച് വെച്ചിരിക്കുന്നത്. അതായത് ഫെബ്രുവരി 22-നാണ് നമ്മുടെ ഇന്ത്യ ലോഞ്ച് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് വിവോ V23eയുടെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. ഈ ഒരു വിവോ V23e എന്ന് പറയുന്നത് 22,999 രൂപയ്ക്കാണ് ഇന്ത്യൻ മാർക്കറ്റുകളിൽ വരുന്നത്. ഫെബ്രുവരി 22-നാണ് ഇതിൻ്റെ ലോഞ്ച് എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇടുന്നതിനും അടുത്ത ദിവസമാണ് ഇതിൻ്റെ ലോഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വിവോ V23 അൺബോക്സ് ചെയ്യാം. ഈ ഒരു വിവോ V23e അൺബോക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ഫോൺ തന്നെയാണ്. ഫോൺ നമുക്ക് തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതിനകത്ത് ഈ ഒരു ബോക്സിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ ഉള്ളത് ഒരു ട്രാൻസ്പാരൻറ്റ് സിലിക്കൺ കേസ് ആണ്. അതുപോലെ തന്നെ ഒരു മാനുവലും ഉണ്ട്. 44 വാട്ട്സിൻ്റെ ഒരു ചാർജർ ഇതിനോടൊപ്പം അവർ കൊടുത്തിട്ടുണ്ട്. ഒരു TRS ഹെഡ്ഫോൺ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഡാറ്റ കേബിളും TRS to Type C കൺവെർട്ടറും ഇതിനകത്ത് അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിം എജക്ഷൻ ടൂളും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഈ ഒരു ഫോണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഈ ഒരു ഫോണിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഒരു ഗോൾഡ് കളറാണ്. ഗോൾഡ് കളർ മാത്രമെന്ന് ഞാൻ പറയില്ല, ഇതിലൊരു 2 കളർ ഷെയ്ഡ് കൂടെ വരുന്നുണ്ട്. ഒരു ഗ്രീൻ കളറും ഒരു ബ്ലൂ കളറും. ഇത് രണ്ടും ഒരു ഷെയ്ഡാണ്. എന്നാലും ഒരു പ്രൈമറി ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗോൾഡ് കളർ വേരിയൻ്റ് ആണിത്. നമുക്ക് ആ ഒരു ഫോൺ ചരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗ്രീൻ ടിൻറ്റും ഒരു ബ്ലൂ ഷെയ്ഡും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊരു മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ബാക്ക് പാനലാണ്. അപ്പോൾ നമുക്ക് ആ തരത്തിലുള്ള ഗ്ലോസി ഫിനിഷ് ഒന്നുമില്ല. എന്നാലും ആ ഒരു മാറ്റ് ഫിനിഷ് ഈ ഒരു ഫോണിന് നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. ക്യാമറയുടെ ഒരു ബമ്പ് ശകലം പൊങ്ങി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ തറയിൽ വെച്ച് കഴിഞ്ഞാൽ ആടത്തൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കത് തറയിലൊക്കെ വയ്ക്കാൻ പറ്റും. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെനിക്ക് മെറ്റലാണെന്ന് തോന്നുന്നു. റൈറ്റ് സൈഡിലേക്ക് 2 വോളിയം റോക്കേഴ്സും ഒരു പവർ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൽ നമുക്ക് ആ ഒരു സ്പീക്കർ കാണാം. അതുപോലെ തന്നെ Type C കാണാം. ഈ ഒരു ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ 6.52 ഇഞ്ചസ് ആണ് ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്. 1080x2460 ആണ് ഇതിൻ്റെ ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. അമോലെഡ് ഡിസ്പ്ലേ തന്നെയാണ് വരുന്നത്. 412 ppi പിക്സൽ ഡെൻസിറ്റി ആണ് ഈ ഫോണിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ 64 മെഗാ പിക്സൽ, 8 മെഗാ പിക്സൽ, 2 മെഗാ പിക്സൽ എന്നിങ്ങനെയാണ് ക്യാമറകൾ. 8 GB റാമും അതുപോലെ തന്നെ 128 GB ഇൻറ്റേർണൽ സ്റ്റോറേജ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. 4030 mAh ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. അതിനെ പവർ ചെയ്യുന്നത് 44 വാട്ട്സിൻ്റെ വിവോയുടെ തന്നെ പ്രൊപ്രൈറ്ററി ആയിട്ടുള്ള ഫാസ്റ്റ് ചാർജിങ് ആണ്. ഫൺ ടച്ച് OSും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതമാണ് ഈ ഒരു ഫോണിൽ നിങ്ങൾക്ക് കിട്ടുക. ആൻഡ്രോയിഡ് 11 ആണ് നമുക്ക് പുറം രാജ്യങ്ങളിൽ കിട്ടിയാൽ ഇന്ത്യയിൽ വരുമ്പോഴത്തേക്കും നമുക്ക് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ആൻഡ്രോയിഡ് 12 കിട്ടുന്നുണ്ട്. ട്രാൻസ്പാരൻറ്റ് സിലിക്കൺ കേസും ഇതിനോടൊപ്പം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോൺ ബൂട്ടാക്കിയ സമയത്ത് തന്നെ എനിക്ക് എൻകൗണ്ടർ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ്. ഫിംഗർ പ്രിൻറ്റ് സെൻസർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സ്പീഡ് കൊടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഫാസ്റ്റ് ആണെന്നും പറയുന്നില്ല, ഭയങ്കരമായിട്ട് സ്ലോ ആണെന്നും പറയുന്നില്ല. ഒരു മിഡ് റേഞ്ചിൽ നിൽക്കുന്നതാണ്. ഒരുപാടധികം ഭയങ്കരമായിട്ട് ഫാസ്റ്റ് ആയിട്ടുള്ള ഫിംഗർ പ്രിൻറ്റ് സെൻസറുകൾ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവും ഏതാണ് സ്പീഡ് ഏതാണ് സ്ലോ എന്നുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് ഫാസ്റ്റുമല്ല, ഒരുപാട് സ്ലോയുമല്ല. യുടെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഫൺ ടച്ച് OS മിശ്രിതമായിട്ട് വരുന്ന ഒരു ആൻഡ്രോയിഡ് 12 എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആൻഡ്രോയിഡ് 12 സ്റ്റോക്ക് എക്സ്പീരിയൻസിനെക്കാളും ഒരു ഫൺ ടച്ച് OS ആയിരിക്കും നിങ്ങൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. ക്യാമറയിലേക്ക് വന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറകളെന്ന് തന്നെ പറയണം. ആ ഒരു ക്യാമറയുടെ കളർ റേഷ്യോയും കാര്യങ്ങളും ഒക്കെ നമ്മൾ ടിപ്പിക്കലായിട്ട് വിവോയിൽ കാണുന്ന അതേപടിയുള്ള ക്യാമറകൾ തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോയും നിങ്ങൾക്ക് ഇതിനകത്തൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റും. എന്നായിരുന്നാലും സ്റ്റെബിലൈസേഷൻ്റെ കാര്യത്തിൽ അത്രത്തോളം മാർക്കിൽ വന്നിട്ടില്ല. കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സ്റ്റെബിലൈസേഷൻ ഈ ഒരു ഫോണിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓവറോൾ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഗൈസ് എനിക്ക് ഈ ഒരു ഫോണ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പ്രീമിയം ഡിസൈനാണ്, ഒരു മെറ്റാലിക് ലുക്കുണ്ട്, ഒരു എന്താ പറയുക ഒരു ബാർ ടൈപ്പ് ഫോണാണ്. എനിക്ക് കുറച്ചുകൂടെ സിമിലർ ആയിട്ട് തോന്നിയത് റെഡ്മി നോട്ട് 11ഉമായിട്ട് ഇതിൻ്റെ ഒരു ഡിസൈൻ സാമ്യതകളുണ്ട്. ബാക്ക് സൈഡ് അല്ല, ഒരു ഡിസൈൻ ആ ഒരു ബാർ ടൈപ്പൊക്കെ റെഡ്മി നോട്ട് 11ഉമായിട്ട് സാമ്യതയുണ്ട്. ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടിപ്പിക്കലായിട്ട് കാണുന്ന ഒരു ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് ഫ്രണ്ട് സൈഡിലേക്ക് വരുന്നത്. ബാക്കിലും ആ ഒരു പ്രീമിയം ലുക്കുണ്ട്. നമ്മൾ ചെവിയിലൊക്കെ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നോർമൽ ആൻഡ്രോയിഡ് ഡിവൈസ് എന്നുള്ള പോലെ തന്നെയാണ് തോന്നുന്നത്. 22,999 രൂപയ്ക്ക്
ഒരു നോർമൽ ഡിവൈസ്, നമുക്ക് ബെസ്റ്റ് വാല്യൂ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഐക്യൂവിൻ്റെ ഫോൺസുകൾ കാണുമ്പോൾ അതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻസ് കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഒരു വാല്യൂ ഫോണാണെന്ന്. ആ തരത്തിലുള്ളതൊന്നും എനിക്ക് ഇതിലേക്ക് തോന്നുന്നില്ല. ഒരു 22,999 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ടിപ്പിക്കൽ ഫോൺ എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിനകത്തും. ഈ ഒരു സ്പെസിഫിക്കേഷൻസ് നോക്കിയാലും ആ ഒരു ഡിസൈൻ വൈസ് നോക്കിയാലും തോന്നുന്നത്. ബാക്ക് സൈഡ് അത്യാവശ്യം കാണാൻ കൊള്ളാം, പക്ഷേ ഈ ഒരു 22,000 പ്രൈസ് റേഞ്ചിൽ ഐ തിങ്ക് ദർ ഇസ് എ ബെറ്റർ ഓപ്ഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ഈ ഒരു ഫോണ് തീരെ മോശമെന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഡെയിലി യൂസേജ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ടിപ്പിക്കലായിട്ടുള്ള ഗെയിംസ് എല്ലാം നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ V23e വിശേഷങ്ങളെന്ന് പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് നോക്കിയപ്പോൾ അറിയാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി ഫർദർ ഒരുപാടധികം യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇത് എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫോൺ എനിക്ക് തന്നത്, ഈ ഒരു V23 തന്നത് വെള്ളറടയിലുള്ള ഗിൽഗാൽ മൊബൈൽസ് ആണ്. താങ്ക്സ് ടു യു ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വെള്ളറടയ്ക്ക് അടുത്തുള്ളവരാണെങ്കിൽ ഫോൺ പർച്ചേസ് ചെയ്യണമെങ്കിൽ അവിടെ പോയി നോക്കാവുന്നതാണ്. എന്തായാലും ഈ ഒരു ഫോണ് ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഓക്കെ ആയിട്ടുള്ളൊരു ഫോണാണ്. ഞാൻ ഒരുപാടധികം കുറ്റങ്ങൾ പറയുന്നില്ല, കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഈ ഒരു പ്രൈസ് റേഞ്ചിന് കിട്ടാവുന്ന സ്പെക്സ് ഒക്കെ ഇതിനകത്തുണ്ട്. അല്ലാതെ ഒരു എക്സ്ട്രാ വാല്യൂ ഉള്ള ഫോണാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു നോർമൽ യൂസേജിന് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു ഫോൺ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഗൈസ്.